നമ്മളിവിടെ ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി ഫുട്പാത്തിൽ വന്നിട്ടാണല്ലേ ഗേസ്. ടൗണിൻ്റെ അടുത്ത് തന്നെ ഫുട്പാത്ത് വരുന്നത്. അപ്പം ഗേസ് ഇതും കഴിക്കാണ് ഗേസ് വാങ്ങിയ ഡ്രസ്സിന് എനിക്ക് വാങ്ങിയത്. എന്താ ബൂർക്കിട്ട് അങ്ങനെ എന്താണ് ഗേസ് ഈ പേരിൽ പറയുന്നത്. അപ്പം ഗേസ് ഇതെല്ലാം വിട്ടിട്ട് നമുക്ക് ഓണത്തിന് കാണാം ഗേസ്. ഓണത്തിന് ബ്ലോഗായിട്ട് വരുന്നതായിരിക്കും, ശ്രമിക്കുക. വാട്ട് ഇസ് ദിസ്? അപ്പം ഗേസ് നമ്മൾ ഡ്രസ്സ് വാങ്ങിയിട്ട് ഗേസ് അമ്മ ഒരു പെട്ടി എനിക്ക് പിടിക്കാമെന്ന് ഗേസ്. ഇതിൻ്റെ ഉള്ളിൽ എന്താ ഇല്ലയെന്ന് നടക്കാറില്ല ഗേസ്. വീട്ടിലെത്തിയിട്ട് വേണം അൺബോക്സ് ചെയ്യേ. അപ്പോൾ ഗേസ് അൺബോക്സിങ് ആണ്. അൺബോക്സിങ് ഉള്ള വെറൈറ്റി നോക്കട്ടെ ഗേസ് ആക്കാണ്. കാരണം അത്രയില്ലെങ്കിൽ നല്ല വിലമുണ്ട്. ഇത് തന്നെ ഗേസ് ഓണറിലെ വരുന്നേ ഒരു പെയിൻറ്റ് വാങ്ങി. അപ്പം ഗേസ് ഇതാണ് നമ്മുടെ മുതൽ. എന്താണെന്ന് അറിയില്ല ഗേസ്. നോക്കാം. 1 2 3